ഹായ് ഹലോ ട്വിൻഗൈഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒട്ടുമിക്ക ആൾക്കാരും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ജോബ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് വേറൊന്നുമല്ല, ഹാൻഡ് റൈറ്റിംഗ് ജോബാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിക്കതും നമ്മൾ ഹാൻഡ് റൈറ്റിംഗ് ജോബ് എന്ന് പറയുമ്പോൾ പോസ്റ്റ് ചെയ്യുന്ന ജോബ് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു ടൈം പീരീഡ് ഉണ്ടായിരിക്കും. അതിനുള്ളിൽ അപ്ലൈ ചെയ്തില്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകാറാണ് പതിവ്. പക്ഷേ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെബ്സൈറ്റാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഹാൻഡ് റൈറ്റിങ്ങിലൂടെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈറ്റ് ആകുമ്പോൾ നമുക്കത് ലൈഫ് ലോങ് വർക്കാണ്. ആ സൈറ്റ് ഒരിക്കലും ക്ലോസ് ആയി പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, അധികം ടൈമൊന്നും നമ്മൾ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുറഞ്ഞതൊരു 3 മണിക്കൂറൊക്കെ എടുക്കുകയുള്ളൂ ഇതിൻ്റെ അകത്ത് ഹാൻഡ് റൈറ്റിംഗ് ജോബ് ചെയ്യാനായിട്ട്. അത് അവർ നമുക്ക് കണ്ടൻറ്റ് തരില്ല, നമ്മുടെ ഓൺ കണ്ടൻസ് തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് റൈറ്റ് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് നമ്മൾ എഴുതുന്ന ആ ഡോക്യുമെൻറ്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, ഫോട്ടോ എടുത്തിട്ട്. അത് ഞാൻ പറഞ്ഞാൽ അവർ കണ്ടൻറ്റ് തരില്ല, നമുക്ക് ഇഷ്ടമുള്ള കണ്ടൻസ് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ഹാൻഡ് റൈറ്റിംഗ് ജോബ് നോക്കുന്നവരാണെങ്കിൽ കുറഞ്ഞ നമുക്ക് 1 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ വരെയൊക്കെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. 500 രൂപ മുതൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻറ്റ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഇതിൻ്റെ അകത്ത് എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഹാൻഡ് റൈറ്റിംഗ് ജോബ് എന്ന് പറയുമ്പോൾ മിക്കതും അതൊരു ഫേക്ക് ആവാറായിരിക്കും പതിവ്. അങ്ങനത്തെ ഹാൻഡ് റൈറ്റിംഗ് ജോബ്സ് ഒക്കെ നമ്മൾ എഴുതി കൊടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എമൗണ്ട് കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് വർക്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ആരും പറയുന്നില്ല. അത്യാവശ്യം കുറച്ച് ഇയേഴ്സൊക്കെ ആയിട്ടുണ്ട് ഈ ഒരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇതുപോലെ റൈറ്റ് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം, ഏണിങ്സ് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കൊട്ട് സമയങ്ങളെ അത് ഏതാണ് ആ സൈറ്റ് എന്നുള്ളത് കണ്ടിട്ട് വരാം. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഹാൻഡ് റൈറ്റിംഗ് ജോബിൻ്റെ വെബ്സൈറ്റ് ഇതാണ്, stuvia.com എന്നാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഹാൻഡ് റൈറ്റിംഗ് ജോബ്സ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ഹാൻഡ് റൈറ്റിംഗ് ജോബ്സിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം കഴിയുമ്പോൾ ആ ഒരു അപ്ലിക്കേഷൻ, അവർ കൊടുത്തിരിക്കുന്ന ആ ഒരു അപ്ലിക്കേഷൻ ക്ലോസ് ആവാറാണ് പതിവ്. അതുകൊണ്ട് നോർമലി എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നമുക്ക് ലൈഫ് ലോങ് വർക്ക് കിട്ടുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ കുറേ പേര് നോക്കുന്നത് ഹാൻഡ് റൈറ്റിംഗ് ജോബ്സാണ്. അത് ജസ്റ്റ് വെറുതെ ഫോട്ടോ എടുത്തുകൊണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വന്നിട്ട് ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഹാൻഡ് റൈറ്റിംഗ് ജോബ്സ് നമുക്ക് ഇഷ്ടമുള്ള കണ്ടൻറ്റ് നമുക്ക് അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ്. സാധാരണഗതിയിൽ അവർ നമുക്കൊരു കണ്ടൻറ് തന്ന് അത് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എമൗണ്ട് ഒന്നും ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ അവരെന്തെങ്കിലും എററും കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സ്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡിഗ്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പി ജി ആയിക്കോട്ടെ, ഇനി അതല്ല ഹൈസ്കൂൾ അങ്ങനത്തെ ഡിഗ്രിയൊക്കെ ആയിക്കോട്ടെ, ഏതായാലും അവിടെ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു നോട്ട്സിൻ്റെ യൂണിവേഴ്സിറ്റി തിരിച്ചിട്ടായിരിക്കും. ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, എം ജി യൂണിവേഴ്സിറ്റി, അങ്ങനെ നമ്മൾ ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റിയുടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നോട്ട്സ് വെറുതെ ജസ്റ്റ് ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ പി ഡി എഫ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ഏണിങ്സ് കിട്ടും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒത്തിരി ഏണിങ്സ് കിട്ടിയിട്ടുള്ള വെബ്സൈറ്റ്സ് ആയിരുന്നു സ്റ്റഡി പൂൾ, അതുപോലെ സ്റ്റുഡോക്കു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ്സ്. അത്തരത്തിലുള്ളൊരു സൈറ്റ് തന്നെയാണ് ഇന്നും പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് അവൈലബിൾ ആണ്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഇതുപോലെയായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ താഴോട്ട് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇവരുടെ സ്റ്റെപ്പ് വൈസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റഡി ഡോക്യുമെൻറ്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഏൺ ചെയ്യാനായിട്ട് പോകുന്നത്. അത് വേണമെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് സമ്മറി നമുക്ക് എഴുതാം, അതല്ലെങ്കിൽ നോട്ട്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സ് തന്നെ അത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം എന്ന് മാത്രം. നമ്മളങ്ങനെ തെറ്റുള്ള അല്ലെങ്കിൽ വെട്ടിയ നോട്ട്സൊന്നും അങ്ങനെയൊന്നും പാടില്ല. എഴുതിയത് വെട്ടാം അങ്ങനെയൊന്നും പാടില്ല. കറക്റ്റായിട്ട് തന്നെ എഴുതിയിട്ടുള്ള നോട്ട്സ് മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് തന്നെ ബാക്കിയുള്ള സൈറ്റിൻ്റെ പോലെ തന്നെ നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും, ദെൻ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. നമ്മൾ സെൽ ചെയ്യുന്ന ഓരോ ഡോക്യുമെൻറ്റ്സിനെ വെച്ചിട്ട് നമുക്കതിനുള്ള മണി നമ്മുടെ ഈ ഒരു അക്കൗണ്ടിലോട്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് അവർ പേ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കുന്നതായിരിക്കും. ഇനി എത്രയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഏണിങ്സ് നേടാന്നുള്ളതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. അതായത് പെർ മന്ത് തന്നെ നമുക്ക് കുറച്ച് അത്യാവശ്യം നല്ല നോട്ട്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അത് അപ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം $100 മുകളിൽ, $103 നമുക്ക് ഇതിൻ്റെ അകത്തു നിന്ന് കിട്ടുന്നതായിരിക്കും. അതുപോലെ ആവറേജ് ഏണിങ്സ് ആയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ലഭിക്കുക എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെർ മന്ത് നമ്മളൊരു ആവറേജ് ആയിട്ട് ഒരു 12 നോട്ട്സ് എങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതായത് ഡെയിലി തന്നെ ഒരു 12 നോട്ടൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞിരിക്കുന്ന ഏണിങ്സ് ഒക്കെ കിട്ടാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരുടെ ഇതിനെ കുറിച്ചിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വായിച്ച് നോക്കുക, എന്നിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അതുപോലെ നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടുതൽ ഏണിങ്സ് കിട്ടാനായിട്ട് എന്തൊക്കെയാണ് വഴികളെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ക്യാച്ചി ആയിട്ടുള്ള ഒരു ടൈറ്റിൽ കൊടുക്കുക
കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സെല് ചെയ്യുന്ന ഡോക്യുമെൻസിന് നമ്മൾ നല്ലൊരു രീതിയിലുള്ളൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ദെൻ നമുക്ക് നമ്മുടെ പ്രൈസ് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അല്ലാതെ അവരല്ല നിശ്ചയിക്കുന്നത്. നമ്മൾ സെല് ചെയ്യുന്ന നോട്ട്സിന് നമ്മൾ എത്രയാണോ പ്രൈസ് ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നോട്ട്സ് ആവശ്യമുള്ളവർ നമുക്ക് ആ ഒരു എമൗണ്ട് തന്നിട്ട് അവർ ആ നോട്ട്സ് ബൈ ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വരുന്ന വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി. ദെൻ താഴോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഏറ്റവും അടിയിലാണ് നമുക്കിവിടെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നത്. ഇവിടെ നമുക്ക് കാണാം സ്റ്റാർട്ട് സെല്ലിംഗ് എന്നുള്ളൊരു ടാബ് കാണാം. അവിടെ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയാണ് നമുക്ക് അപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ അപ്ലോഡ് ചെയ്യുക സ്റ്റഡി ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിലേത് ഓപ്ഷനാണോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൺട്രിയിലുള്ളവർക്കും അപ്ലോഡ് ചെയ്യാം. ഇവിടെ ചേഞ്ച് കൺട്രി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏത് കൺട്രി ആണോ അത് ജസ്റ്റ് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എക്സാം റിലേറ്റഡ് കണ്ടൻറ് ആണോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ റിലേറ്റഡ് ആണോ ട്രെയിനിങ് ആണോ ടെസ്റ്റ് ആണോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് അത് നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഇനി അതല്ല നിങ്ങൾ യൂണിവേഴ്സിറ്റി തിരിച്ചിട്ടുള്ള നോട്ട്സ് ആണ് അപ്ലോഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഇനി ഹൈസ്കൂൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ആ സബ്ജക്റ്റൊക്കെ സയൻസ് മാത്സ് അങ്ങനത്തെ സബ്ജക്റ്റൊക്കെ ആണെങ്കിൽ അവസാനത്തെ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കോഴ്സ് അറ്റ് കോളേജ് ഓർ യൂണിവേഴ്സിറ്റി എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്കൂൾ ഓർ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ യൂണിവേഴ്സിറ്റീസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ കാലിക്കട്ടോ എം ജിയോ കണ്ണൂരോ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ദെൻ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു നോട്ട് ഏത് ഡിഗ്രി അല്ലെങ്കിൽ ഏത് സബ്ജക്ട് ബേസ്ഡ് ആണെന്നുള്ളതാണ് അവിടെ കൊടുക്കേണ്ടത്. ഇപ്പോൾ BCA BBA അങ്ങനത്തെ ഏതാണോ അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ദെൻ അതിൻ്റെ ഒരു കോഴ്സ് കോഡ് ഉണ്ടാവും. അത് അവിടെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ ജസ്റ്റ് നിങ്ങൾ അവിടെ മുകളിൽ തന്നെ സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് നിങ്ങൾ റീഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഞാൻ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് വരും. അതായത് അതിൻ്റെ താഴെ തന്നെയായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അതായത് ഇവിടെയാണ് നമ്മൾ നമ്മുടെ ആ ഒരു ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് 60 MB എക്സീഡ് ആവാനായിട്ട് പാടില്ല. അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേറെ കോഴ്സിന് അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് വേറെ കോഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ഒരു 10-12 എണ്ണമൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഞാനിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാ ന്യൂ യൂസേഴ്സിനും സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മുടെ പ്രൊഫൈൽ കംപ്ലീഷൻ വരുന്നത്. ഇവിടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഒരു ഫ്രീ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ പ്രൊസീഡ് വിത്ത് ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു മെയിൽ ഐ ഡി വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് സൈനപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളാണ് ആ ഒരു ഡോക്യുമെൻറ്റിനെ കുറിച്ച് നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു നോട്ട്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാറ്റഗറി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഏത് ക്ലാസ്സാണ് ദെൻ നമ്മുടെ പ്രൊഫസറിനെ അതൊക്കെ നിങ്ങൾക്ക് റാൻഡമായിട്ട് എന്തെങ്കിലും ചൂസ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ബുക്കിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നോ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ് എപ്പോഴാണ് എഴുതിയെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇയർ ഇതുപോലെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ദെൻ സേവ് ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പ് ഇതാണ്. അതായത് കോഴ്സ് ലെവൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതുപോലെ ജസ്റ്റ് എൻ്റർ ചെയ്യുക, സേവ് ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പ് കൊടുക്കുക. പിന്നെ നമ്മുടെ ഡോക്യുമെൻറ്റിനെ കുറിച്ചിട്ടുള്ള ആ ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻ്റർ ചെയ്യണം. കാരണം അതിനോട് ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്, നിങ്ങളുടെ പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് അതുപോലെ എൻ്റർ ചെയ്തതിന് ശേഷം താഴെ വന്നിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഏത് ലാംഗ്വേജിലാണെന്നുള്ളത് കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന പേജ് ഇതുപോലെ ആയിരിക്കും. ഇവിടെ നമ്മുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ ഇതിലോട്ട് കടക്കുന്നതിന് മുൻപേ തന്നെ നിങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾ എവിടെയാണ് പഠിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ എന്തിനാണ് ഈ സൈറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെൽ ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഫിൽ ചെയ്തതിന് ശേഷമായിരിക്കും ഇതുപോലെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ സെൽ ചെയ്ത ഡോക്യുമെൻറ്റ്സിൻ്റെ എണ്ണം കാണാം, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ടൊക്കെ കാണാം. മുകളിൽ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എല്ലാ ഡീറ്റെയിൽസും വരും. ഇവിടെ അപ്ലോഡ് എന്നുള്ള സെക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ നോട്ട്സ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല ബാലറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെയാണ് നിങ്ങൾ സെൽ ചെയ്ത ഡോക്യുമെൻറ്റ്സിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. $10 ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. മിനിമം വിഡ്രോവൽ ലിമിറ്റ് ഇവിടെ വിഡ്രോ മണി എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് വിഡ്രോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ അകത്തെ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ആ ഒരു പ്രൊഫൈൽ സിമ്പലിൽ അവൈലബിൾ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്ക് പേയ്പാലിലോട്ടാണ് വിഡ്രോ വരുന്നത്, കാരണം ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസ് ഉള്ളത് കാരണം. ദെൻ ഇതിൻ്റെ അകത്ത് നമുക്ക് താഴെ തന്നെ നമുക്ക് ചാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സെൽ ചെയ്ത ഡോക്യുമെൻറ്റ്സിൻ്റെ ആൾക്കാരോട് നിങ്ങൾ ആരാണോ ഇത് വായിക്കുന്നത് അവരോട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്. ദെൻ ഡാഷ് ബോർഡിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവൈലബിൾ ആയിട്ട് വരും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് യൂസ് ചെയ്ത് നോക്കാവുന്ന ഒരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു ജെന്യുവിൻ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.